അപ്പേ ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യണം. ആർക്കാണ്? നമ്മുടെ മന്ത്രിക്ക്. എന്തിനാ? നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ കുറച്ച് മാറ്റം വരുത്താണ്ട്. എന്തിട്ട് മാറ്റം? എനിക്ക് മാത്സ് എടുക്കുന്നത് ഒരു ടീച്ചർ, മലയാളം എടുക്കുന്നത് വേറൊരു ടീച്ചർ, ഇംഗ്ലീഷ് എടുക്കുന്നത് വേറൊരു ടീച്ചർ, അങ്ങനെ ഓരോരോ വിഷയം ഓരോരോ ടീച്ചർമാരെ പഠിപ്പിക്കണേ. അതിന്റെ അർത്ഥം ഒരു ടീച്ചറെ കൊണ്ട് മാത്രം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു കുട്ടി തന്നെ ഈ എല്ലാ വിഷയങ്ങളും പഠിക്കരുത് പറഞ്ഞാ ഇത് എവിടത്തെ ആയ? അതാണ് ഈ കത്തിലുള്ളത്.